ഞാൻ സിൽ കുമാർ പട്ടുവക്കാരൻ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ജി എസ് ടി പാർട്ട് 44 ആണ് ജി എസ് ടി ഇൻട്രസ്റ്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്മാർട്ട് ഫൈനാൻസ് മാനേജർ എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കാരണം ഇനി വരുന്ന എല്ലാ പ്രധാനപ്പെട്ട വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും നിങ്ങൾക്കറിയാം ജി എസ് ടി ഇൻട്രസ്റ്റ് െ കുറിച്ച് സെക്ഷൻ 50 പ്രകാരമുള്ള ഇൻട്രസ്റ്റിനെ കുറിച്ച് വലിയ അതായത് ലോക്ക്ഡൌണിന് മുന്നേ വലിയൊരു കോലാഹലം ഉണ്ടായ ഒരു കേസായിരുന്നു മീൻസ് ഇത് നെറ്റിന്റെ മുകളിലാണോ ചാർജ് ചെയ്യേണ്ടത് ഗ്രോസിന്റെ മുകളിലാണോ ചാർജ് ചെയ്യേണ്ടത് എന്നൊക്കെ കുറിച്ച് വലിയൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു ഗ്രോസ് ആണെങ്കിൽ നമുക്ക് ഒരു വലിയ ഫിനാൻഷ്യൽ ബാധ്യത വരുമായിരുന്നു പക്ഷെ അത് റീസെന്റ് ആയിട്ട് നെറ്റിന് മുകളിലാണെന്ന് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട് ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് ഇനി നമുക്കറിയാം 18% ആണോ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യേണ്ടത് 24% ആണോ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും വലിയ സംശയമാണ് ഒരുപാട് കോളുകൾ ലഭിക്കാറുള്ളത് അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് കാരണം എല്ലാവർക്കും ഡിലേ ആയി ബന്ധപ്പെട്ടിട്ട് അല്ല പല സിറ്റുവേഷനിലും ബന്ധപ്പെട്ടിട്ട് ഐ ടി സി ക്ലെയിം ചെയ്ത് കൂടിയിട്ടൊക്കെ ഒരുപാട് ഇൻട്രസ്റ്റ് അടക്കാനുള്ള സിറ്റുവേഷൻ വന്ന് വരാറുണ്ട് ഈ സമയത്തൊക്കെ അതിന്റെ മുകളിൽ 18% ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ 24% ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യേണ്ടത് എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ടാകാറുണ്ട് ഇന്ന് ആ കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നോക്കുക ജി എസ് ടി ഇൻട്രസ്റ്റ് ആസ് പെർ സെക്ഷൻ 50 ഓഫ് ദി ആക്ട് റീഡ് വിത്ത് നോട്ടിഫിക്കേഷൻ 13/2017 സി ജി എസ് ടി ഡേറ്റഡ് 26 June 2017 As per section 50, subsection 1 of the Act, where a person is liable to pay tax, fails to pay the tax or any part within the period prescribed, interest payable at the rate of 18%. Second, when a recipient has made an excess or undue claim of ITC, as per section 42, subsection 10 of the Act, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ വിൽ ബി 24% ഇങ്ങനെയാണ് ഏത് പ്രകാരം പറയുന്നത് ആസ് പെർ സെക്ഷൻ 50 Subsection 1 പ്രകാരം ആക്ട് സി ജി എസ് ടി ആക്ടിന്റെ സെക്ഷൻ 50 Subsection 1 പ്രകാരം പറയുന്നത് ഇങ്ങനെയാണ് ഏതെങ്കിലും ഒരു വ്യക്തി അതായത് ടാക്സ് ബാധ്യതയുള്ള ഒരു വ്യക്തി ഫെയിൽ ചെയ്യുകയാണ് അടക്കാൻ ടാക്സ് ഭാഗികമായോ ഫുള്ളായിട്ടോ അടക്കാൻ ഫെയിലിയർ ആവുകയാണെങ്കിൽ എപ്പോഴും വിത്തിൻ ദ പീരീഡ് പ്രിസ്ക്രൈബ്ഡ് ഈ ആക്ട് പ്രകാരം ഒരു ഡേറ്റ് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഒരു ഡ്യൂ ഡേറ്റ് ഉണ്ടാവും ആ ഡ്യൂ ഡേറ്റിനുള്ളിൽ അടക്കാൻ ഫെയിലിയർ ആവുകയാണെങ്കിൽ ഇൻട്രസ്റ്റ് പേയബിൾ അറ്റ് ദ റേറ്റ് ഓഫ് 18% ആ സമയങ്ങളിൽ ഇൻട്രസ്റ്റ് വരുക 18% എന്നും അതേസമയം ഏതെങ്കിലും അവസരങ്ങളിൽ ഒരു റിസീപ്പിയന്റ് എന്താണ് ചെയ്യുന്നത് എൻ എക്സസ് ഓർ അൺഡ്യൂ ക്ലെയിം ഓഫ് ഐ ടി സി എക്സസോ അല്ലെങ്കിൽ ഒരു അൺഡ്യൂ ക്ലെയിം അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു ക്ലെയിം എടുക്കുന്നുണ്ടെങ്കിൽ എപ്പോഴാണ് വെൻ ദ റെസീപ്റ്റ് ഹാസ് മെയ്ഡ് എൻ എക്സസ് ഓർ അൺഡ്യൂ ക്ലെയിം ഓഫ് ഐ ടി സി ആസ് പെർ സെക്ഷൻ 42 Subsection 10 ഓഫ് ദി ആക്ട് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ വിൽ ബി 24% ഇങ്ങനെയാണ് രണ്ട് സിറ്റുവേഷൻ പറയുന്നത് ഈ സെക്ഷൻ പ്രകാരമുള്ള കാര്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ആൾക്കാർക്ക് ഒന്നും മനസ്സിലാവില്ല അതുകൊണ്ട് തന്നെ ഇവിടെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചാർട്ട് എക്സാമ്പിള് അതായത് വിവിധ സിറ്റുവേഷനിൽ എത്രയാണ് ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യേണ്ടത് എന്നാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു സിറ്റുവേഷനാണ് ഒരു കേസ് വൈസ് ആണ് ഇവിടെ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് ഒരു ചാർട്ട് എടുത്തിരിക്കുന്നത് ആ സിറ്റുവേഷനിൽ എത്ര പെർസെന്റ് ആണ് ഇൻട്രസ്റ്റ് ചാർജ് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കുക ആ ഈ എക്സാമ്പിളിലൂടെ കടന്നു പോകുന്ന തന്നെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഇല്ലാതാവുമെന്ന് വിചാരിക്കാം നോക്കുക കേസസ് ഫസ്റ്റ് മെസ്സേഴ്സ് പോപ്പുലർ ഹാസ് ടേക്കൺ ITC relating to food and beverages, which is ineligible as per section 17, subsection 5 of the Act. There is no mismatch with the supplier return. However, Messrs. Popular wants to reverse the ITC along with the interest. Messrs. Popular എന്ന സ്ഥാപനം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു ITC claim ചെയ്തിട്ടുണ്ട് എങ്ങനെയുള്ള ITC food and beverages ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് പക്ഷെ എന്താണത് ബ്ലോക്കഡ് ക്രെഡിറ്റ് ആണ് ഇനലിജിബിൾ ക്രെഡിറ്റ് ആണ് സെക്ഷൻ 17 Subsection 5 പ്രകാരം അത് എടുക്കാൻ പാടില്ല ഇവിടെ ഫുഡ് ആൻഡ് ബീവറേജസ് പറഞ്ഞു ബ്ലോക്കഡ് ക്രെഡിറ്റിന്റെ ഒരുപാട് ലിസ്റ്റ് തന്നെ ഉണ്ട് അത് പ്രകാരം ഏതെങ്കിലും ഒരു
അതിന് മേലുള്ള ഐ ടി സി ഒരു സ്ഥാപനം ക്ലെയിം ചെയ്യുകയാണെങ്കിൽ, ഇവിടെ ഫുഡ് ആൻഡ് ബിവറേജ് ആണ് പറഞ്ഞിട്ടുള്ളത്, അതല്ലാത്ത രീതിയിലുള്ള ഏതെങ്കിലും ബ്ലോക്ക്ഡ് ക്രെഡിറ്റിന്റെ ഐ ടി സി ക്ലെയിം ചെയ്യുകയാണെങ്കിൽ എന്തില്ല, ദേർ ഇസ് നോ മിസ്മാച്ച് വിത്ത് ദ സപ്ലയർ റിട്ടേൺ. സപ്ലയറുടെ റിട്ടേണും ഇതും തമ്മിൽ മിസ്മാച്ച് ഇല്ല. സംഭവം വന്നിട്ടുണ്ട്, ഐ ടി സി ടൂവിലൊക്കെ വന്നിട്ടുണ്ടാവും, അതുകൊണ്ട് മിസ്മാച്ച് ഇല്ല. ഇവിടെ മെസ്സേഴ്സ് പോപ്പുലർ എന്ന് പറയുന്ന പാർട്ടി ക്ലെയിം ചെയ്തു പോയി. ഇപ്പോഴെന്ത് മനസ്സിലായി, മാസങ്ങൾക്ക് ശേഷം മനസ്സിലായി, ആ എടുത്ത ഐ ടി സി ക്ലെയിം ചെയ്യാൻ പറ്റുന്നതല്ല, ബ്ലോക്ക്ഡ് ക്രെഡിറ്റ് ലിസ്റ്റിൽ പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹൗവർ മെസ്സേഴ്സ് പോപ്പുലർ വാണ്ട്സ് ടു റിവേഴ്സ് ദ ഐ ടി സി അലോങ് വിത്ത് ഇൻട്രസ്റ്റ്. അത് ആ ക്ലെയിം ചെയ്ത ഐ ടി സി പലിശ സഹിതം ആര് തിരിച്ചെടുക്കണം, മെസ്സേഴ്സ് പോപ്പുലർ തിരിച്ചെടുക്കണം. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ, ബ്ലോക്ക്ഡ് ക്രെഡിറ്റിലെ ഒരു ഐ ടി സി ക്ലെയിം ചെയ്തു പോയി അത് തിരിച്ചടക്കേണ്ട സിറ്റുവേഷനിൽ എത്ര പെർസെന്റ് ആണ് ഇൻട്രസ്റ്റ് വരിക എന്ന് നോക്കുക. ദ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ ഷാൽ ബി 18% ആസ് പെർ സെക്ഷൻ 50 സബ്സെക്ഷൻ 1. സെക്ഷൻ 50 സബ്സെക്ഷൻ 1 പ്രകാരം 18% ഈ സിറ്റുവേഷനിൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് വരിക. അതായത് ബ്ലോക്ക്ഡ് ക്രെഡിറ്റിൽ പെട്ട ഏതെങ്കിലും ഐ ടി സി ക്ലെയിം ചെയ്തു പോയി, ഇനി നിങ്ങൾ അത് റിവേഴ്സ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ 18% ആണ് ഇൻട്രസ്റ്റ്. ഇനി സെക്കൻഡ് കേസ് നോക്കുക, സെക്കൻഡ് സിറ്റുവേഷൻ നോക്കുക. മെസ്സേഴ്സ് പോപ്പുലർ ഹാസ് ടേക്കൺ ഐ ടി സി റിലേറ്റിംഗ് ടു ആൻ ഇൻവോയ്സ് ഓൺ വിച്ച് കൺസിഡറേഷൻ വാസ് അൺപെയ്ഡ് ഫോർ മോർ ദാൻ 180 days. മെസ്സേഴ്സ് പോപ്പുലർ വാണ്ട്സ് ടു റിവേഴ്സ് ദ ഐ ടി സി അലോങ് വിത്ത് ഇൻട്രസ്റ്റ്. സെക്കൻഡ് കേസിൽ എന്തായിട്ട്, മെസ്സേഴ്സ് പോപ്പുലർ എന്ന് പറയുന്നത് 150 days പൈസ അടക്കാൻ പറ്റിയിട്ടില്ല. ആ ഇൻവോയ്സിന് മുകളിലുള്ള പേയ്മെന്റ് 180 days കഴിഞ്ഞിട്ടും അടച്ചിട്ടില്ല. അപ്പോഴ് എന്ത് ചെയ്തിട്ടുണ്ട്, ഐ ടി സി ക്ലെയിം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷനിലും പോപ്പുലർ എന്ത് ചെയ്യണം, ആ ക്ലെയിം ചെയ്ത ഐ ടി സി പലിശ സഹിതം തിരിച്ചടക്കണം. അത്തരം ഒരു സിറ്റുവേഷനിൽ എത്രയായിരിക്കും പലിശ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് എന്ന് നോക്കുക. ദ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ ഷാൽ ബി 18% ആസ് പെർ സെക്ഷൻ 50 സബ്സെക്ഷൻ 1. ഈ കേസിലും, അതായത് ഒന്നാമത്തേത് ബ്ലോക്ക്ഡ് ക്രെഡിറ്റ് എടുത്തിട്ട് റിവേഴ്സ് ചെയ്യുമ്പോൾ എത്രയായിരുന്നു, 18% പലിശ. ഇനി രണ്ടാമത്തെ കേസിൽ 180 days പേയ്മെന്റ് കൊടുത്തിട്ടില്ല സപ്ലയർക്ക്, ആ സമയത്തും എന്ത് ചെയ്യണം, 18% പലിശയോടുകൂടി ആ എടുത്ത ഐ ടി സി തിരിച്ചെടുക്കണം. മെസ്സേഴ്സ് പോപ്പുലർ എന്ന് പറയുന്ന സ്ഥാപനം ആ 18% പലിശയോടുകൂടി ആ ക്ലെയിം ചെയ്ത ഐ ടി സി തിരിച്ചെടുക്കണം. ഇനി തേർഡ് സിറ്റുവേഷൻ, മെസ്സേഴ്സ് പോപ്പുലർ ക്ലെയിംഡ് ഐ ടി സി ഓഫ് ₹5,000 ഇൻ ദർ ജി എസ് ടി ആർ 3B, ബട്ട് ദ കറസ്പോണ്ടിങ് സപ്ലയർ ഡിസ്ക്ലോസ്ഡ് ജി എസ് ടി ലയബിലിറ്റി ഇൻ ദിസ് റിഗാർഡ് ഓഫ് ഓൺലി ₹3,800 ഇൻ ദർ റിട്ടേൺ. ഡിസ്ക്രിപ്പൻസി ഫൗണ്ട് ബൈ മെസ്സേഴ്സ് പോപ്പുലർ ഓൺ വെരിഫിക്കേഷൻ ഓഫ് ജി എസ് ടി ആർ 2A. ഈ സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം, എടുത്തത് റിവേഴ്സ് ചെയ്യേണ്ടത്. എന്താണ് സിറ്റുവേഷൻ, മെസ്സേഴ്സ് പോപ്പുലർ എന്ന് പറയുന്ന സ്ഥാപനം ഐ ടി സി ക്ലെയിം ചെയ്തിരിക്കുന്നത് ₹5,000 ആണ്. അവരുടെ ജി എസ് ടി ആർ 3B ക്ലെയിം ചെയ്തിരിക്കുന്ന ഇൻപുട്ട് ഐ ടി സി എന്ന് പറയുന്നത് 5,000 ആണ്. ബട്ട് ദ കറസ്പോണ്ടിങ് സപ്ലയർ ഡിസ്ക്ലോസ്ഡ് ജി എസ് ടി ലയബിലിറ്റി ഇൻ ദിസ് റിഗാർഡ് ഓഫ് ഓൺലി 3,800. പക്ഷെ സപ്ലയർ എത്രയെ ഫയൽ ചെയ്തിട്ടുള്ളൂ, ഇത് ഇതിന് അഗൈൻസ്റ്റ് ആയിട്ട് 3,800 ആണ് ഫയൽ ചെയ്തിരിക്കുന്നത് അവരുടെ റിട്ടേണിൽ. മിസ്മാച്ച് ഉണ്ട്, ഡിസ്ക്രിപ്പൻസി ഫൗണ്ട് ബൈ മെസ്സേഴ്സ് പോപ്പുലർ. പോപ്പുലറിന് ലേറ്റർ പിന്നീട് മനസ്സിലായി അതിൻ്റെ അകത്ത് മിസ്മാച്ച് ഉണ്ട്, ഡിസ്ക്രിപ്പൻസി ഉണ്ട് എന്ന് മനസ്സിലായി. ഓൺ വെരിഫിക്കേഷൻ ഓഫ് ജി എസ് ടി ആർ 2A, അവരുടെ 3B യും 2A യും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലായി 3,800 സപ്ലയർ ഫയൽ ചെയ്തിട്ടുള്ളൂ, പക്ഷെ അതിനെഗൈൻസ്റ്റ് പോപ്പുലർ എത്ര ഐ ടി സി ക്ലെയിം ചെയ്തിട്ടുണ്ട്, 5,000 ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഈ സിറ്റുവേഷനിലും പോപ്പുലർ എന്ത് ചെയ്യണം, ഐ ടി സി റിവേഴ്സ് ചെയ്യണം, ഇൻട്രസ്റ്റ് ഓടുകൂടി റിവേഴ്സ് ചെയ്യണം, പലിശ സഹിതം തിരിച്ചെടുക്കണം. ഈ സമയത്തും റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എത്രയാണ്, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ ആസ് പെർ സെക്ഷൻ 50 സബ്സെക്ഷൻ 1 is 18%. ഈ അവസരത്തിലും എത്രയാണ്, 18%. ക്ലിയർ അല്ലേ? അതായത് രണ്ട് പാർട്ടിയും ബോത്ത് പാർട്ടിയും ഫയൽ ചെയ്ത റിട്ടേൺ പ്രകാരമുള്ള എമൗണ്ട് ചേഞ്ച് ഉണ്ടെന്നാണ് പറയുന്നത്. ഐ ടി സി ക്ലെയിം ചെയ്ത് എത്രയാണ് പോപ്പുലർ, 5,000 ക്ലെയിം ചെയ്തു. ഓപ്പോസിറ്റ് സപ്ലയർ എത്രയാണ് ഫയൽ ചെയ്തിട്ടുള്ളൂ, 3,800 ഫയൽ ചെയ്തിട്ടുള്ളൂ. 1,200 പോപ്പുലർ എക്സസ് ആണ് ക്ലെയിം ചെയ്തത്. ആ 1,200 പലിശ സഹിതം തിരിച്ചടക്കുമ്പോൾ എടുക്കേണ്ട ഇൻട്രസ്റ്റ് 18% ആണ്. ഇനി ഫോർത്ത് സിറ്റുവേഷൻ, മെസ്സേഴ്സ് പോപ്പുലർ ഓർഡേർഡ് ഗുഡ്സ് വിച്ച് ആർ റിസീവ്ഡ് ഓൺ ഇൻസ്റ്റാൾമെന്റ് ബേസിസ്. മെസ്സേഴ്സ് പോപ്പുലർ ക്ലെയിംഡ് ഐ ടി സി അറ്റ് ഫസ്റ്റ് ലോട്ട്. ഇത് ഈ സിറ്റുവേഷൻ നോക്കുക, മെസ്സേഴ്സ് പോപ്പുലർ എങ്ങനെയാണ് ഇൻസ്റ്റാൾമെന്റ് ബേസിലാണ് സാധനത്തിന് ഓർഡർ കൊടുത്തത്. ആദ്യത്തെ ലോട്ട് വന്ന സമയം തന്നെ ആ ബില്ലിന് മുകളിലുള്ള, ആ പർച്ചേസ് ബില്ലിന് മുകളിലുള്ള ഐ ടി സി ആര് ക്ലെയിം ചെയ്തിട്ടുണ്ട്,
മെസ്സേഴ്സ് പോപ്പുലർ ക്ലെയിം ചെയ്തിട്ടുണ്ട്. പക്ഷെ എപ്പോഴേ അവർക്ക് എടുക്കാൻ പറ്റൂ? ആസ് പെർ സെക്ഷൻ 16 പ്രകാരം ലാസ്റ്റ് ലോട്ട് വന്നതിന് ശേഷമേ അവർക്ക് ഐ ടി സി ക്ലെയിം ചെയ്യാൻ പറ്റൂ. ഇവിടെ ഫസ്റ്റ് ലോട്ട് തന്നെ ഐ ടി സി ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഈ സിറ്റുവേഷനിലും മെസ്സേഴ്സ് പോപ്പുലർ എന്ത് ചെയ്യണം? ആ ക്ലെയിം ചെയ്ത ഫസ്റ്റ് ലോട്ടിൽ ക്ലെയിം ചെയ്ത ഐ ടി സി പലിശ സഹിതം തിരിച്ചെടുക്കണം. എത്രയാണ് ഇൻട്രസ്റ്റ് വരിക? റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ ആസ് പെർ സെക്ഷൻ 50 സബ്സെക്ഷൻ 1 ഈസ് 18%. സെക്ഷൻ 50 പ്രകാരം ഇവിടെയും 18% തന്നെയാണ് തിരിച്ചെടുക്കുന്നത്. ഇതും ക്ലിയർ അല്ലേ? അതായത് ഫസ്റ്റ് ലോട്ട് തന്നെ ഐ ടി സി ക്ലെയിം ചെയ്തു, ലാസ്റ്റ് ലോട്ട് വന്നതിന് ശേഷമേ അവർക്ക് ഐ ടി സി ക്ലെയിം ചെയ്യാൻ പറ്റൂ. ഫൈനൽ ബില്ല് വന്നതിന് ശേഷമേ ഐ ടി സി ക്ലെയിം ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇവിടെ മെസ്സേഴ്സ് പോപ്പുലർ എന്ത് ചെയ്യണം? ആ ക്ലെയിം ചെയ്ത ഫസ്റ്റ് ലോട്ടിൽ ക്ലെയിം ചെയ്ത ഐ ടി സി പലിശ സഹിതം തിരിച്ചെടുക്കണം. ഈ സിറ്റുവേഷനിലും 18% തന്നെയാണ് ഇൻട്രസ്റ്റ് വരിക. ഇനി ഫിഫ്ത് സിറ്റുവേഷൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വളരെ ക്ലിയർ ആയിട്ട് കേൾക്കുക, കാരണം ഇവിടെയാണ് ഒരു ചേഞ്ച് വരുന്നത്. നോക്കൂ എന്താണ് സിറ്റുവേഷൻ. രണ്ട് സ്റ്റേജ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മെസ്സേഴ്സ് പോപ്പുലർ ക്ലെയിംഡ് ഐ ടി സി ഓഫ് ₹5,000 ഇൻ ദ മന്ത് ഓഫ് ഓഗസ്റ്റ് 2020, ബട്ട് ദ സപ്ലയർ നോട്ട് ഫയൽഡ് ജി എസ് ടി ആർ 1. നൗ ഓൺ കമ്പാരിസൺ ഓഫ് ജി എസ് ടി ആർ 3B ആൻഡ് 2A, ദ ഓഫീസർ ഫൗണ്ട് ഡിഫറൻസ് ആൻഡ് ദ സെയിം ഈസ് കമ്മ്യൂണിക്കേറ്റഡ് ടു ബോത്ത്, ദാറ്റ് ഇസ് മെസ്സേഴ്സ് പോപ്പുലർ ആൻഡ് ദ സപ്ലയർ, ഇൻ ദ മന്ത് ഓഫ് ഒക്ടോബർ 2020. സപ്ലയർ ഫെയിൽഡ് ടു റെക്ടിഫൈ സച്ച് ഡിസ്ക്രിപ്പൻസി ആൻഡ് മെസ്സേഴ്സ് പോപ്പുലർ ഹാസ് ടു റിവേഴ്സ് സച്ച് ഐ ടി സി ഇൻ ഒക്ടോബർ 2020. രണ്ട് സ്റ്റേജ് ആണ്. ഫിഫ്ത് സിറ്റുവേഷൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് സ്റ്റേജ് ആണ്. ഫസ്റ്റ് സ്റ്റേജിൽ എന്താണ് സംഭവിച്ചത് നോക്കുക. മെസ്സേഴ്സ് പോപ്പുലർ ക്ലെയിംഡ് ഐ ടി സി ഓഫ് ₹5,000. 5,000 ആണ് ഐ ടി സി ആര് ക്ലെയിം ചെയ്തിട്ടുള്ളത്? മെസ്സേഴ്സ് പോപ്പുലർ ഇൻ ദ മന്ത് ഓഫ് ഓഗസ്റ്റ് 2020. 2020 ഓഗസ്റ്റില് മെസ്സേഴ്സ് പോപ്പുലർ ക്ലെയിം ചെയ്ത ഐ ടി സി 5,000 ആണ്. ബട്ട് ദ സപ്ലയർ നോട്ട് ഫയൽ ഡി ജി എസ് ടി ആർ 1. ഓപ്പോസിറ്റിലെ സപ്ലയർ എന്ത് ചെയ്തിട്ടില്ല? റിട്ടേണേ ഫയൽ ചെയ്തിട്ടില്ല. നൗ ഓൺ കമ്പാരിസൺ ഓഫ് ജി എസ് ടി ആർ 3B ആൻഡ് 2A, ദ ഓഫീസർ ഫൗണ്ട് ദ ഡിഫറൻസ് ആൻഡ് ദ സെയിം ഈസ് കമ്മ്യൂണിക്കേറ്റഡ് ടു ബോത്ത്. പക്ഷെ ഈ ജി എസ് ടി ആർ 3B ഫയൽ ചെയ്തതിന് ശേഷം 2A യും 3B യും കമ്പയർ ചെയ്തുകൊണ്ട് ഓഫീസർ എന്ത് കണ്ടു? ഇതിൻ്റെ അകത്ത് ഡിഫറൻസ്, അതായത് ഈ ഓപ്പോസിറ്റ് പാർട്ടി ഫയൽ ചെയ്തിട്ടില്ല. അത് അങ്ങനെ ഫയൽ ചെയ്യാത്തൊരു ഐ ടി സി ആര് ക്ലെയിം ചെയ്തിട്ടുണ്ട്? സപ്ലയർ ഫയൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ഐ ടി സി ആര് ക്ലെയിം ചെയ്തിട്ടുണ്ട്? പോപ്പുലർ ക്ലെയിം ചെയ്തിട്ടുണ്ട്. പോപ്പുലർ ക്ലെയിം ചെയ്തിട്ടുണ്ട്, പോപ്പുലറുടെ സപ്ലയർ ഫയൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഓഫീസർ കണ്ടെത്തി. ദ ഓഫീസർ ഫൗണ്ട് ഡിഫറൻസ് ആൻഡ് ദ സെയിം ഈസ് കമ്മ്യൂണിക്കേറ്റഡ് ടു ബോത്ത്. രണ്ടുപേരെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്തു ഈ ഇൻഫർമേഷൻ. ആര്? ഓഫീസർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ദാറ്റ് ഇസ് മെസ്സേഴ്സ് പോപ്പുലർ ആൻഡ് ദ സപ്ലയർ രണ്ടുപേരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഇൻ ദ മന്ത് ഓഫ് ഒക്ടോബർ 2020. ഏത് മാസമാണ്? ഒക്ടോബർ 2020 ആണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. ഓഗസ്റ്റിലെ 3B എപ്പോഴാണ് ഫയൽ ചെയ്തിട്ടുണ്ടാവുക? സെപ്റ്റംബറിലായിരിക്കും ഫയൽ ചെയ്തിട്ടുണ്ടാവുക. സെപ്റ്റംബർ കഴിഞ്ഞതിന് ശേഷം ഓഫീസർക്ക് മനസ്സിലായി 3B യും 2A യും കമ്പയർ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് സപ്ലയർ ഫയൽ ചെയ്തിട്ടില്ല. ആ ഫയൽ ചെയ്യാത്തതിന്റെ ഐ ടി സി ആണ് പോപ്പുലർ ക്ലെയിം ചെയ്തതെന്ന് ഓഫീസർക്ക് മനസ്സിലായി. അപ്പോൾ ഒക്ടോബറിൽ എന്ത് ചെയ്തു? അത് രണ്ട് പാർട്ടിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഒക്ടോബർ മന്തിൽ ഓഫീസർ രണ്ട് പാർട്ടിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. സപ്ലയർ ഫെയിൽഡ് ടു റെക്ടിഫൈ സച്ച് ഡിസ്ക്രിപ്പൻസി ആൻഡ് മെസ്സേഴ്സ് പോപ്പുലർ ഹാസ് ടു റിവേഴ്സ് സച്ച് ഐ ടി സി ഓൺ ഒക്ടോബർ. അപ്പൊ ആ ഒക്ടോബർ മാസം എന്ത് ചെയ്തിട്ടില്ല? സപ്ലയർ അവരുടെ തെറ്റ് റെക്ടിഫൈ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ, അതായത് ആ റിട്ടേൺ ഫയൽ ചെയ്തതിൽ ഇവരുടെ എമൗണ്ട് കയറി വന്നിട്ടില്ല. സപ്ലയർ ഫെയിൽഡ് ടു റെക്ടിഫൈ സച്ച് ഡിസ്ക്രിപ്പൻസി ആൻഡ് മെസ്സേഴ്സ് പോപ്പുലർ ഹാസ് ടു റിവേഴ്സ് സച്ച് ഐ ടി സി. അങ്ങനെ ആ ഓപ്പോസിറ്റ് സപ്ലയർ ഫയൽ ചെയ്യാത്ത ഐ ടി സി ക്ലെയിം ചെയ്തത് ആര് റിവേഴ്സ് ചെയ്യണം? മെസ്സേഴ്സ് പോപ്പുലർ റിവേഴ്സ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഓഫീസർ ഇൻഫോം ചെയ്ത പ്രകാരം റിവേഴ്സ് ചെയ്യുമ്പം എത്രയാണ് ഇൻട്രസ്റ്റ് വരിക? ആസ് പെർ സെക്ഷൻ 50 സബ്സെക്ഷൻ 1, ഫസ്റ്റ് റിവേഴ്സൽ ഇൻ ഒക്ടോബർ 2020 ഈസ് ട്രീറ്റഡ് ആസ് ഡിലേ ഇൻ ടാക്സ് പേയ്മെന്റ് ടു ഗവൺമെന്റ് ആൻഡ് ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ ഈസ് 18%. ഇവിടെ പറയുന്നത് ആസ് പെർ 50 പ്രകാരം ഫസ്റ്റ് റിവേഴ്സൽ എന്തായിട്ട് കണക്ക് കൂട്ടും? ആ സപ്ലയർ എടുക്കുന്നുള്ള ഡിലേ ആയിട്ട് കണക്ക് കൂട്ടും. ടാക്സ് റിമിറ്റ് ചെയ്യുന്നതിലുള്ള ഡിലേ ആയിട്ട് കണക്ക് കൂട്ടും. അത് പ്രകാരം എത്ര ഇൻട്രസ്റ്റ് വരുക? 18% മാത്രമേ ഇൻട്രസ്റ്റ് വരൂ. ഇനി അതിനുശേഷം നോക്കുക. ഫർദർ മെസ്സേഴ്സ് പോപ്പുലർ റീക്ലെയിംഡ് ദ ഐ ടി സി ഇൻ ദ മന്ത് ഓഫ് ഡിസംബർ 2020 അണ്ടർ ദ ബിലീഫ് ദാറ്റ് ദ സപ്ലയർ ഹാസ് ഡിക്ലെയർഡ് ഇൻ ദ റിട്ടേൺ. അപ്പോൾ അത് ഒക്ടോബറിൽ റിവേഴ്സ് ചെയ്തു. അതിനുശേഷം മെസ്സേഴ്സ് പോപ്പുലർ എന്ത് ചിന്തിച്ചു? അവര് വീണ്ടും ആ ഇവരുടെ ഇൻഫർമേഷൻ അവർ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ പെടുത്തിയിട്ടുണ്ടാവും. അവരുടെ
സപ്ലൈ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് കൂടി, ഇവരുടെ ഐ ടി സിയുടെ ഡീറ്റെയിൽസ് കൂടി അതിനകത്ത് വന്നിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ എന്ത് ചെയ്തു, മിസ്സസ് പോപ്പുലർ റീക്ലെയിംഡ് ദ ഐ ടി സി ഇൻ ദ മന്ത് ഓഫ് ഡിസംബർ 2020. ഒക്ടോബറിൽ റിവേഴ്സ് ചെയ്ത ആ ഐ ടി സി ഡിസംബറിൽ എന്ത് ചെയ്തു, ഡിസംബർ 2020 റീക്ലെയിം ചെയ്യാൻ ശ്രമിക്കുകയാണ്. അണ്ടർ ദ ബിലീഫ് ദാറ്റ് ദ സപ്ലയർ ഹാസ് ഡിക്ലെയർഡ് ഇൻ ദ റിട്ടേൺ, ആ ഓപ്പോസിറ്റ് സപ്ലയർ ആ ഫയലിംഗിൽ ഇവരുടെ ഡീറ്റെയിൽസ് പെടുത്തിയിട്ടുണ്ടാവുന്ന രീതിയിൽ അത് റീക്ലെയിം, ഐ ടി സി റീക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് മിസ്സസ് പോപ്പുലർ റീക്ലെയിം ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ അറ്റ് ദിസ് സെക്കൻഡ് ടൈം റിവേഴ്സൽ. അപ്പോൾ രണ്ടാമതും റീക്ലെയിം ചെയ്തു, എന്ത് ചെയ്തിട്ടില്ല സപ്ലയർ, അതിൻ്റെ അകത്തും ഫെയിലിയറായി. രണ്ടാമത്തെ ആ സമയത്തും അവരുടെ റിട്ടേണിൽ, സപ്ലയറുടെ റിട്ടേണിൽ മിസ്സസ് പോപ്പുലറിന്റെ ഡീറ്റെയിൽസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് സപ്ലയർ വിട്ടുപോയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വീണ്ടും എന്ത് ചെയ്യണം, വീണ്ടും മിസ്സസ് പോപ്പുലർ ആ ക്ലെയിം ചെയ്ത് ആ ഡിസംബറിൽ ക്ലെയിം ചെയ്ത ഐ ടി സി റിവേഴ്സ് ചെയ്യണം. മിസ്സസ് പോപ്പുലർ റീക്ലെയിം ദ ഐ ടി സി ഇൻ ദ മന്ത് ഓഫ് ഡിസംബർ, ആ ഡിസംബറിൽ ക്ലെയിം ചെയ്ത ഐ ടി സി റിവേഴ്സ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഇൻട്രസ്റ്റ് എത്രയാണ് വരിക എന്നാണ് ഇവിടെ ചോദ്യം. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ ഈസ് 24%. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ ഈസ് 24%. ഈ സിറ്റുവേഷനിലാണ് എത്ര വരിക, 24%. ഈ സിറ്റുവേഷൻ അല്ലാത്ത സിറ്റുവേഷനിലൊക്കെ എത്രയാണ്, 18% ആണ് വരിക. ഇനി നോട്ട് ഉണ്ട്, നോട്ട്, ഹൗവർ ഇഫ് ദ സപ്ലയർ ഡിക്ലെയർ സച്ച് സപ്ലൈ ഇൻ ദ റിട്ടേൺ ഓഫ് സബ്സിക്വന്റ് മന്ത് ദാറ്റ് ഇസ് ജനുവരി 2021, then Mrs. Popular can reclaim ITC. ഇനി ആ ഡിസംബറിൽ അവർ ക്ലെയിം ചെയ്യുമ്പം സപ്ലയർ ഫയൽ ചെയ്തിട്ടില്ലായിരുന്നു, ഇനി ജനുവരിയിൽ ആ സപ്ലയർ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആർക്ക് ക്ലെയിം ചെയ്യാം, മിസ്സസ് പോപ്പുലറിന് റീക്ലെയിം ചെയ്യാൻ പറ്റും, ഐ ടി സി റീക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഈ ഫിഫ്ത്തിലെ സെക്കൻഡ് സ്റ്റേജ് ആണ് ഏത്, വെൻ റിസീപ്പിയന്റ് ഹാസ് മെയ്ഡ് ആൻ എക്സസ് ഓർ അൺഡ്യൂ ക്ലെയിം. അവർക്ക് എന്താ പറയാ, ഒരു ക്ലെയിം ചെയ്യാൻ അർഹതയില്ലാത്ത ഒരു ക്ലെയിമിങ് അല്ലെങ്കിൽ എക്സസ് കൂടുതലായിട്ടുള്ള ഒരു ക്ലെയിമിങ് എന്ന് പറയുന്ന സെക്കൻഡ് സിറ്റുവേഷൻ ഈ പറയുന്നത് ഈ ഫിഫ്ത്തിന്റെ സെക്കൻഡ് സ്റ്റേജ് ആണ്. ആ ഒരു സിറ്റുവേഷനിൽ മാത്രമേ 24% ഇൻട്രസ്റ്റ് നിങ്ങൾ അടക്കേണ്ടതുള്ളൂ. അപ്പോൾ മനസ്സിലാക്കുക, ഈ 5 എക്സാമ്പിൾ ഉദാഹരണം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഇൻട്രസ്റ്റ് 18% അടക്കേണ്ടത് അല്ലെങ്കിൽ 24% അടക്കേണ്ടത് എന്നുള്ളത് വളരെ ക്ലാരിറ്റി ഉണ്ടാവും. അപ്പോൾ ശരിക്കും അത് ഓർത്ത് വെക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. താങ്ക്സ്.